ഹായ്, എല്ലാവർക്കും ലിറ്റിൽ റാഹിലേക്ക് സ്വാഗതം. എൻ്റെ പേര് റാഹിൽ. ഞാനിന്നൊരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്ന് കൂട്ടുകാർക്കറിയോ? ബ്ലൂ വെയിൽ, നീലത്തിമിംഗലം. ആ ബ്ലൂ വെയിലിലെ ഏറ്റവും വലിയ ബ്ലൂ വെയിലിൽ 100 അടി വരെയാണ് നീളം. 100 അടി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ, നമ്മുടെ വലിയ സ്കൂൾ ബസ്സൊക്കെ 3 നിരത്തിയിടുന്നതിൻ്റെ നീളമുണ്ട് ആ ബ്ലൂ വെയിലിന്. പിന്നെ അതിൻ്റെ ഭാരം 100 തൊട്ട് 150 ടണ്ണാ. 1 ടണ്ണെന്ന് വെച്ചാൽ 1000 കിലോ കൂട്ടുകാരെ. അപ്പൊ ഓർത്ത് നോക്കി എത്ര വലിപ്പം ഉണ്ടാവുമെന്ന്. കരയിലെ ഏറ്റവും വലിയ ജീവി നമ്മുടെ ആന പോലും ഈ നീലത്തിമിംഗലത്തിന്റെ അടുത്ത് വളരെ കുഞ്ഞാ. ഇത് 20 വയസ്സ് വരെ ജീവിക്കും ഈ നീലത്തിമിംഗലം. അതിന്റെ കുഞ്ഞിന് 2500 കിലോ ഭാരമുണ്ട്. ഞാൻ ജനിച്ചപ്പോഴേ 3 കിലോയ്ക്ക് ഉണ്ടായിരുന്നത്. പണ്ട് ആൾക്കാർ ഇതിനെ പിടിക്കായിരുന്നു, ഇപ്പൊ ഇതിനെ പിടിച്ചാൽ കുറ്റമാ. ഇനി ഞാൻ അതിനെ പറ്റിയുള്ള ഒരു ഇംഗ്ലീഷ് റൈം പാടട്ടെ. And the blue whale, and the blue whale, and the big, big, big blue whale. What kind of animal am I? I'm the mammal, I'm the mammal, I'm the largest mammal in the world. Where do I live? I live in the ocean, I live in the ocean, I live in the oceans of the world. How loud do I sing? I'm the loudest, I'm the loudest, I'm the loudest animal in the world. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി പുതിയൊരു സബ്ജക്റ്റുമായി കാണാം. അതുവരെ ബൈ ബൈ.